ഹായ് എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ കാന്താ ചിക്കനാണ്. അപ്പോൾ അതിൻ്റെ മാരിനേഷന് വേണ്ടിയിട്ടുള്ളത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറിയ പീസസ് ആക്കിയിട്ടുള്ളത്, ഒരു 15 ചെറിയ ഉള്ളി, ആവശ്യത്തിന് കാന്താരി മുളക്, പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കാന്താരി നല്ല എരിവുള്ളതായതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കാന്താരിയുടെ എരിവിനനുസരിച്ച് നമുക്ക് എത്ര വേണോ അത്രയും ചേർക്കാം. ഇനി ഞാൻ ഇതൊരു അരച്ച നല്ലൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർത്തു. ഇപ്പോൾ നാരങ്ങാനീര് ഇല്ലെങ്കിൽ നമ്മൾ വിനാഗിരി ചേർത്താലും മതി. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ 1/2 കിലോ ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള ചിക്കൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരമണിക്കൂർ ഞാൻ ഉപ്പുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. ചിക്കനിലുള്ള അഴുക്കൊക്കെ പെട്ടെന്ന് പോവുകയും ചെയ്യും. ചിക്കനിലുള്ളൊരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മളിത് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 2 മണിക്കൂർ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറഞ്ഞതൊരു അരമണിക്കൂർ നമ്മൾ വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇനി നമ്മളിത് റെഡിയാക്കി എടുക്കുന്ന മൺചട്ടിയിലാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. അതുപോലെ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് 3 മീഡിയം സൈസുള്ള സവോളയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. കുറച്ച് കറി ലീവ്സും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് കുറച്ചൊന്ന് വഴണ്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ചേർക്കണമെന്നൊന്നുമില്ല, നമ്മൾ ഓൾറെഡി ചിക്കനിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് ഇനി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടെ ചേർക്കാം. എന്നിട്ട് ഇതും നന്നായിട്ട് ആ സവോളയിലൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കാം നമുക്ക്. എന്നിട്ട് നമ്മൾ ഇത് അടച്ച് വെച്ച് ഒരു അരമണിക്കൂറോളം നമ്മളൊന്ന് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് വെക്കുന്നതിന് മുമ്പ് നമ്മളിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഈ മസാലകളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിത് മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചിക്കനിൽ നിന്ന് എന്തായാലും വെള്ളം ഇറങ്ങും. അപ്പോൾ ആ വെള്ളത്തിലാണ് നമ്മുടെ ചിക്കൻ വേവുന്നത്. അപ്പോൾ ഞാനൊരു 15 മിനിറ്റ് ശേഷം തുറന്നപ്പോൾ അത് നന്നായിട്ട് വെള്ളമൊക്കെ വന്ന് നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇച്ചിരി ഡ്രൈ ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം ഇതിലേക്ക് പഞ്ചസാര ചേർക്കുമ്പോൾ നമ്മുടെ ചിക്കൻ നല്ലൊരു ടേസ്റ്റ് ആട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ കാന്താരി ചിക്കൻ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് വരാം.